തിരുവനന്തപുരം ജില്ലയിൽ ഇടവിട്ട് ശക്തമായ മഴ പെയ്യുന്നുണ്ട്. തിരുവനന്തപുരത്തെ ജില്ലാ പ്രദേശങ്ങൾ, നഗരപ്രദേശങ്ങളിൽ മഴയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട്. ഇടവിട്ട് ശക്തമായ മഴ പെയ്യുകയാണ്. പെട്ടെന്ന് മൂടിക്കെട്ടുന്നു, പിന്നീട് വലിയ മഴ പെയ്യുന്നു. ഈ സ്ഥിതിയാണ് നിലവിൽ നഗരപ്രദേശങ്ങളുള്ളത്. എന്നാൽ തിരുവനന്തപുരത്തെ മഴ ഏറ്റവും കൂടുതൽ നാശം വിതച്ചത് മലയോര മേഖലയിലും ഒപ്പം നെയ്യാറ്റിൻകര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലുമാണ്. രണ്ടിടങ്ങളിൽ, മലയോര പ്രദേശങ്ങളിൽ രണ്ടിടങ്ങളിൽ മരം കടപുഴകി വീണു. ബോണക്കാട് വിതിരാപാതയിൽ മരം കടപുഴകി വീണു. അത്തരത്തിൽ കാണിത്തടം ചെക്ക് പോസ്റ്റിന് സമീപത്താണ് മരം കടപുഴകി വീണത്. ഗതാഗതം തടസ്സപ്പെട്ടു. ഒടുവിൽ ഫയർഫോഴ്സ് എത്തിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അടൂർ പത്തനാപുരം റൂട്ടിൽ ആൽമരം കടപുഴകി വീണു. വലിയ രീതിയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഒരു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. അത്തരത്തിൽ മലയോര മേഖലയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒപ്പം നെയ്യാറ്റിൻകര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വലിയ നാശം, കൃഷിനാശം ഉണ്ടാകുന്നു. കാറ്റും മഴയും അതിശക്തമായി നിൽക്കുന്നു. ഇടുക്കിയിലും മഴ ശക്തമാണ്. പുഴകളിലെ ജലനിരപ്പ് ഉയർന്നു. മലങ്കരയും മാട്ടുപ്പെട്ടിയും കല്ലാർകുട്ടിയും പാമ്പളയും തുറന്നു വച്ചിരിക്കുന്നു. ഇടുക്കി ഡാമിലെ ജലനിരപ്പ് 2360 അടിയിലേക്ക് എത്തുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് 1.5 അടി കൂടി ഉയർന്നാൽ 130 അടിയിലെത്തും. എന്നാൽ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്നത് ആശ്വാസം നൽകുന്നതാണ്. വയനാട്ടിൽ ഇന്നലെ വൈകിട്ട് തുടങ്ങിയ കനത്ത മഴ തുടരുകയാണ്. ബാണാസുര സാഗറിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഇത് സംബന്ധിച്ച ജാഗ്രതാ നിർദ്ദേശങ്ങൾ KSEBയും ജില്ലാ ഭരണകൂടവും നൽകുന്നുണ്ട്. അതോടൊപ്പം മുണ്ടക്കൈ മലയോര മേഖലയിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ഈ മേഖലയിൽ മുണ്ടക്കൈ UP സ്കൂൾ, അതുപോലെ പുത്തുമല LP സ്കൂൾ, വെള്ളരിമല ഹൈസ്കൂൾ എന്നിവയ്ക്ക് ഇന്ന് അവധി നൽകിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശത്ത് നിന്ന് ആളുകളെ മാറ്റിയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ വനത്തിനകത്ത് മണ്ണിടിഞ്ഞതായി സംശയമുണ്ട്. ഈ മേഖലയിലെ പുഴയിലൊക്കെ വെള്ളം കലങ്ങി കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാ മുൻകരുതലുകളും ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ട്. അധികൃതരും വിദഗ്ധരും നൽകുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾക്കനുസൃതമായിട്ട് വേണം നമ്മൾ ഈ ഇത്തരത്തിലുള്ള മഴക്കാലങ്ങളിലൊക്കെ തന്നെ സഞ്ചാരങ്ങൾ ക്രമീകരിക്കാൻ. എടുത്തുചാട്ടങ്ങളും മുന്നൊരുക്കങ്ങളില്ലാത്ത യാത്രകളും ഒക്കെ തന്നെ ഒരുപക്ഷെ നമ്മളെ അപകടത്തിലേക്കായിരിക്കും ക്ഷണിച്ചു വരുത്തുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം സാരംഗ് സുരേഷ്, മാതൃഭൂമി ന്യൂസ്, കോഴിക്കോട്.